ചെസ് നമ്പർ കളക്ട് ചെയ്യേണ്ടതാണ്. സ്റ്റേജിൻ്റെ മുൻഭാഗത്ത് നിന്നും എത്രയും പെട്ടെന്ന് തന്നെ ചെസ് നമ്പർ കളക്ട് ചെയ്യുക. റെസിറ്റേഷൻ ജൂനിയർ വിഭാഗം മത്സരം ആരംഭിക്കുന്നു. ചെസ് നമ്പർ I-21. ചെസ് നമ്പർ I-21. ചെസ് നമ്പർ I-21 ഓൺ സ്റ്റേജ്. നമസ്കാരം. ONV കുറുപ്പിൻ്റെ അമ്മ വിളിക്കുന്നു എൻ്റെ കവിതയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ ചൊല്ലുന്നത്. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. തമ്മിലിടയുന്ന മക്കളെ പിന്നെയും തന്നോടടുപ്പിച്ചുമൊപ്പം നടത്തിയും അമ്മ കിതച്ചും വിറച്ചും നടക്കുന്നു. തന്മേ തളർച്ച മറന്നു നടക്കുന്നു. തർക്കിച്ചു തങ്ങളിൽ കൊത്തുന്ന കൊല്ലുന്ന മക്കളെ തൻ ചിറകിൻ നിഴലിൽ സ്നേഹവികൃതയായി നമ്മ നിർത്തുന്നു. മത്സരം വ്യർത്ഥമെന്നോതുന്നു. തർക്കിച്ചു തങ്ങളിൽ കൊത്തുന്ന കൊല്ലുന്ന മക്കളെ തൻ ചിറകിൻ നിഴലിൽ സ്നേഹവികൃതയായി നമ്മ നിർത്തുന്നു. മത്സരം വ്യർത്ഥമെന്നോതുന്നു. തർക്കിച്ചു തങ്ങളിൽ കൊത്തുന്ന കൊല്ലുന്ന മക്കളെ തൻ ചിറകിൻ നിഴലിൽ സ്നേഹവികൃതയായി നമ്മ നിർത്തുന്നു. മത്സരം വ്യർത്ഥമെന്നോതുന്നു. മേലയുരുക്കിൻ്റെ കൊക്കും ചിറകമിഴുന്നൊരു കൂറ്റനാം പക്ഷി ചിറകടിച്ചെത്തുന്നു. ഞാനാണ് രക്ഷകൻ, വിട്ടു തരൂ നിന്റെ മക്കളെ. മേലയുരുക്കിൻ്റെ കൊക്കും ചിറകമിഴുന്നൊരു കൂറ്റനാം പക്ഷി ചിറകടിച്ചെത്തുന്നു. ഞാനാണ് രക്ഷകൻ, വിട്ടു തരൂ നിന്റെ മക്കളെ. ഉച്ചത്തിൽ അങ്ങനെയാർക്കുന്നു പാവമാം കൊച്ചുങ്ങളെ അമ്മമാരോടടുപ്പിച്ചു നിർത്താനുരവേ. ഉച്ചത്തിൽ അങ്ങനെയാർക്കുന്നു പാവമാം കൊച്ചുങ്ങളെ അമ്മമാരോടടുപ്പിച്ചു നിർത്താനുരവേ. ആത്മപ്രതിരോധ ശക്തമാം സ്നേഹവിശ്വാസങ്ങളാം പിതുദത്ത കവച കർണാഭരണങ്ങളും സൂത്രത്തിൽ യാചിച്ചവർക്കു നൽകി കുരുക്ഷേത്രത്തിലേക്ക് നടക്കുന്നുവോ മക്കൾ. ആത്മപ്രതിരോധ ശക്തമാം സ്നേഹവിശ്വാസങ്ങളാം പിതുദത്ത കവച കർണാഭരണങ്ങളും സൂത്രത്തിൽ യാചിച്ചവർക്കു നൽകി കുരുക്ഷേത്രത്തിലേക്ക് നടക്കുന്നുവോ മക്കൾ. നന്ദി. റെസിറ്റേഷൻ ജൂനിയർ വിഭാഗം മത്സരങ്ങൾ തുടരുന്നു. അടുത്തതായി ചെസ് നമ്പർ I-23. ചെസ് നമ്പർ I-23 ഓൺ സ്റ്റേജ്.
Chess number I-23. നമസ്കാരം. ശ്രീ ഏഴാച്ചേരി രാമചന്ദ്രൻ്റെ ഏറ്റവും പ്രസിദ്ധമായ നീലിയിലെ ഏതാനും വരികൾ. കള്ളിയങ്കാട്ടെ കറുത്ത നീലി, നീലി നിന്റെ കണ്ണുകളിലെപ്പോഴും തീനാളമുണ്ടെന്നു കാടു പറയുന്നു. മലവേടക്കിടാത്തിയുടെ കള്ളുവള ചൊല്ലി മുഴുമിക്കാത്ത ചിന്തുകൾ പറയുന്നു. കള്ളിയങ്കാട്ടെ കറുമ്പിനെ കവിതയുടെ മുന്നിൽ ഉരിയാടുക സമസ്തം. കളവരുത് കളവരുത് രാത്രിയുടെ പുത്രി, വേലിമല കഴുകിത്തുടച്ചു നരിമടകളിൽ കാടുവാഴുന്ന വനദേവതകൾ പൈങ്കുനികൾ തോറും കൊളുത്തും വിളക്കുകൾ മുഴുവനും ഊതിക്കെടുത്തി. മിഴി കവിയുന്ന ചോരയാൽ കളിമൺചെരാതുകൾ നിറച്ചു കത്തിപ്പതും, കാട്ടിൽ അകാല തൃക്കാർത്തിക തീർപ്പതും, പുകയൂതി ഊതിപ്പറപ്പിച്ചിരിക്കിൻ്റെ മറവിൽ മറയുന്നതും. മായാമയി നിന്റെ മംഗളവിഷാദങ്ങളല്ലേ, പാർവതീപുരം കഴിഞ്ഞിത്തിരി നടക്കവേ പാതയോരത്തു ഞാൻ കണ്ടു എച്ചിലില നക്കിത്തുടയ്ക്കുന്ന കുന്തിയായി ഒക്കത്തിരുന്നു വാക്കീറുന്ന കർണനെ, കൊത്താം വരും ബലിക്കാക്കയെ പായിക്കുമർദ്ദനാഗ്നാംഗിയാം പാണ്ടിക്കുരത്തിയായി. ചിരാമനത്തുടലിട്ടു നടത്തുന്ന പാവം കുരങ്ങാട്ടിയായി നിന്നിൽ നിന്നു മൊഴിഞ്ഞുപോ കാന്താര കൺമദം. ഇളയ പെരുമാക്കൾ ശിവരഞ്ജിനിയിൽ വിരിച്ചൊരഴതാള വർണ്ണത്തിനൊപ്പിച്ച് ചുവടുവെച്ചിലകിയാടാൻ ഉമ്മിണി തങ്കമാർക്കിടയിൽ വടപളനിയിൽ കണ്ട വടിവോക്കരശിനി. കള്ളിമുൾച്ചെടികളുടെ മറവിൽ മൃഗനയനി, കള്ളിമുൾച്ചെടികളുടെ മറവിൽ മൃഗനയനി. നിൻ കരുമണകൾ കരടികൾ കടിച്ചിഴയ്ക്കുന്നതും കണ്ട് കണ്ണേ മടങ്ങുക എന്നാദിമാതുലൻ നെഞ്ചു പൊടിയും മട്ടു പാടിയതുമൂർത്തേൻ പാടിയതുമൂർത്തേൻ. കള്ളിയങ്കാട്ടെ കറുത്ത നീലി, നീലി നിന്റെ കണ്ണുകളിലെപ്പോഴും തീനാളമുണ്ടെന്നു കാടു പറയുന്നതും കാറ്റു പറയുന്നതും കവിത പറയുന്നതും കള്ളം, കവിത പറയുന്നതും കള്ളം, കവിത പറയുന്നതും കള്ളം. നന്ദി. റെസിറ്റേഷൻ ജൂനിയർ വിഭാഗം മത്സരങ്ങൾ തുടരുന്നു. Next participant, chess number I-24. Chess number I-24. Chess number I-24 on stage.
നമസ്കാരം. ശ്രീ ONV കുറുപ്പിൻ്റെ അമ്മ വിളിക്കുന്നു എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത്. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. തമ്മിലിടയുന്ന മക്കളെ പിന്നെയും തന്നോടടുപ്പിച്ചും ഒപ്പം നടത്തിയും അമ്മ കിതച്ചും വിറച്ചും നടക്കുന്നു, തന്മേ തളർച്ച മറന്നു നടക്കുന്നു. തർക്കിച്ചു തങ്ങളിൽ കൊത്തുന്ന കൊല്ലുന്ന മക്കളെ തൻ ചിറകിന്നിൽ സ്നേഹവ്യഗ്രതയാർന്നമ്മ നിർത്തുന്നു. മത്സരം വ്യർത്ഥ്യമെന്നോതുന്നു, മത്സരം വ്യർത്ഥ്യമെന്നോതുന്നു. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. ശത്രുക്കൾ ചങ്ങലയ്ക്കിട്ടു വലിച്ചു തൻ പുത്രനാകും പുരുഷോത്തമനെ വെറും ബന്ദിയായാതി യവന ജേതാവിൻ്റെ മുന്നിലേക്കാനയിച്ചിടുന്നു. വല്ലതുമുണ്ടോ പറയുവാനെന്നു ചോദിക്കുന്നു. ഇന്ത്യ തൻ കീഴടങ്ങാത്ത മനസ്സിതു കണ്ടുകൊള്ളുക, ഇന്ത്യ തൻ കീഴടങ്ങാത്ത മനസ്സിതു കണ്ടുകൊള്ളുക. ചൊൽവുമാനിയാം തൻ മകൻ അമ്മയതോത്തോത്തു കണ്ണു തുടയ്ക്കുന്നു. അക്കത എന്തേ മറന്നു പോകുന്നു, താൻ മക്കളീ മണ്ണിൽ അന്യൻ കടന്നേറവേ. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയെ കൈവിട്ടു പോവാതെ മക്കളെ. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. അമ്മയോടൊത്തു നടക്കുക, അമ്മ തൻ അൻപിനോടൊത്തു നടക്കുക. അൻപൊറ്റൊരമ്മ തൻ സ്വപ്നപാതേയമെടുത്തുകൊള്ളുക. അമ്മ തൻ സൂര്യതിടമ്പിനെ നമ്മുടെ നെഞ്ചോടു ചേർത്തു പിടിച്ചു നടക്കുക. എന്നും ഈ അമ്മയ്ക്കു താങ്ങായി നടക്കുക, എന്നും ഈ അമ്മയ്ക്കു താങ്ങായി നടക്കുക. അമ്മ വിളിക്കുന്നു പോരുവിൻ മക്കളെ, അമ്മയോടൊപ്പം നടക്കുവിൻ മക്കളെ. നന്ദി. ലൈറ്റ് മ്യൂസിക് മത്സരത്തിന് പേര് നൽകിയിട്ടുള്ള മത്സരാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജിൻ്റെ മുൻഭാഗത്ത് നിന്നും ചെസ് നമ്പർ കളക്ട് ചെയ്യേണ്ടതാണ്. ലൈറ്റ് മ്യൂസിക്, മാപ്പിള സോങ്, വെസ്റ്റേൺ വോക്കൽ മത്സരങ്ങൾക്ക് പേര് നൽകിയിട്ടുള്ള മത്സരാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജിൻ്റെ മുൻഭാഗത്ത് നിന്നും ചെസ് നമ്പർ കളക്ട് ചെയ്യേണ്ടതാണ്. റെസിറ്റേഷൻ ജൂനിയർ വിഭാഗം മത്സരങ്ങൾ തുടരുന്നു. അടുത്തതായി ചെസ് നമ്പർ I-25. ചെസ് നമ്പർ I-25. ചെസ് നമ്പർ I-25 ഓൺ സ്റ്റേജ്. Good morning. Today I'm going to tell a recitation from the book Everyone Sang a Poem for Every Feeling, Little Red Riding Hood and the Wolf, written by Roald Dahl. As soon as the wolf began to feel that he would like a decent meal, he went and knocked on Grandma's door. When Grandma opened it, she saw the sharp white teeth, the horrid grin, and poor Grandma was terrified. "He's going to eat me up," she cried. And she was absolutely right. He ate her up in one big bite. But Grandmama was small and tough, and Wolfie wailed, "That's not enough. I haven't begun to feel that I have had a decent meal." He ran around the kitchen yelping, "I've got to have a second helping." Then added with a frightful leer, "I'm therefore going to wait right here till little Miss Red Riding Hood comes home from walking in the woods." He quickly put on Grandma's clothes. Of course he hadn't eaten those.
He dressed himself in coat and hat. He put on shoes, and after that, he even brushed and curled his hair. Then he sat himself in Grandma's chair. In came the little girl in red. She stopped, she stared, and then she said, "What great big ears you have, Grandma." "All the better to hear you with," the wolf replied. "What great big eyes you have, Grandma," said Little Red Riding Hood. "All the better to see you with." He sat there watching her and smiled. He thought, "I'm going to eat this child. Compared with her old grandma, she is going to taste like caviar." Then Little Red Riding Hood said, "But Grandma, what a lovely big furry coat you have on." "That's wrong," cried the wolf. "Have you forgot to tell me what great big teeth I've got?" Well, no matter what you say, I'm going to eat you anyway." The small girl smiles. One eyelid flickers. She whips a pistol from her knickers. She aims it at the creature's head, and bang, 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 she shoots him dead. A few weeks later, in the woods, I came across Miss Riding Hood. But what a change! No cloak of red, no silly hood upon her head. She said, "Hello, and do please note my lovely furry wolfskin coat." Thank you. Recitation Junior വിഭാഗം മത്സരങ്ങൾ തുടരുന്നു. Chess number I-26. Chess number I-26. Chess number I-26 on stage. This is a poem by T.H. Palmer called Try, Try Again. 'Tis a lesson you should heed. If at first you don't succeed, try, try again. Then your courage should appear, for if you persevere, you will conquer, never fear. Try, try again. Once or twice though you should fail, if at last you will prevail, you will conquer, never fear. Try, try again. What? If we strive, 'tis no disgrace, though we don't win the race. What should we do in the case? Try, try again. If we find a task is hard, time will bring you your reward. Try, try again. If all other folks can do, why with patience should not you? Only keep this rule in view. Try, try again. Thank you. Recitation Junior വിഭാഗം മത്സരങ്ങൾ തുടരുന്നു. അടുത്തതായി Chess number I-27. Next participant, Chess number I-27. Chess number I-27 on stage. മുരുകൻ കാട്ടാക്കാട് എഴുതിയ മനോഹരമായ കവിത കണ്ണട ആണ് ഞാനിന്ന് ചൊല്ലാൻ പോകുന്നത്. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. എല്ലാവർക്കും തിമിരം, നമ്മൾക്കെല്ലാവർക്കും തിമിരം, മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, അഴിഞ്ഞ കോലക്കൂപ്പുകൾ കാണാം. രക്തം ചിതറിയ ചുവരുകൾ കാണാം, അഴിഞ്ഞ കോലക്കൂപ്പുകൾ കാണാം. കത്തികൾ വെള്ളിടി വെട്ടും നാദം, ചില്ലുകൾ ഉടഞ്ഞു ചിതറും നാദം. പന്നി വെടിപ്പുക പൊന്തും തെരുവിൽ പാതിക്കാൽ വിറകൊള്ളുവതു കാണാം. ഒഴിഞ്ഞ കൂരയിൽ ഒളിഞ്ഞിരിക്കും കുരുന്നു ഭീതി കണ്ണുകൾ കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. സ്മരണ കുടീരങ്ങൾ പെരുകുമ്പോൾ
പുത്രൻ ബലി വഴിയേ പോകുമ്പോൾ മാതൃവിലാപത്താരാട്ടിൽ മിഴിപൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമഴയായി പെയ്തൊഴിവതു കാണാം. സ്മരണകുടീരങ്ങൾ പെരുകുമ്പോൾ പുത്രൻ ബലി വഴിയേ പോകുമ്പോൾ മാതൃവിലാപത്താരാട്ടിൽ മിഴിപൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമഴയായി പെയ്തൊഴിവതു കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. പൊട്ടിയതാലിച്ചരടുകൾ കാണാം, പൊട്ടാമത്തെ കുപ്പികൾ കാണാം. പൊട്ടിയതാലിച്ചരടുകൾ കാണാം, പൊട്ടാമത്തെ കുപ്പികൾ കാണാം. പലിശ പട്ടിണി പടികേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം. പൊട്ടിയതാലിച്ചരടുകൾ കാണാം, പൊട്ടാമദ്യക്കുപ്പികൾ കാണാം. പലിശ പട്ടിണി പടികേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം. തറയിലൊരിലയിലൊരൽപ്പം ചോരയിൽ കൂനനുറുമ്പിര തേടൽ കാണാം. തറയിലൊരിലയിലൊരൽപ്പം ചോരയിൽ കൂനനുറുമ്പിര തേടൽ കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. പിഞ്ചുമടിക്കുത്തമ്പതു പേർ ചേർന്ന്20 വെള്ളിക്കാശു കൊടുത്തിട്ടുഴുതുമറിക്കും കാഴ്ചകൾ കാണാം. പിഞ്ചുമടിക്കുത്തമ്പതു പേർ ചേർന്ന്20 വെള്ളിക്കാശു കൊടുത്തിട്ടുഴുതുമറിക്കും കാഴ്ചകൾ കാണാം. അരികിൽ ചീമക്കാറിനുള്ളിൽ സുഖശീതള മൃദുമാറിൻ ചൂരിൽ ഒരു ശ്വാനൻ പാൽ നുണവതു കാണാം. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം, കണ്ണടകൾ വേണം. താങ്ക് യു. ജൂനിയർ വിഭാഗം റെസിറ്റേഷൻ തുടരുന്നു. അടുത്തതായി ചെസ് നമ്പർ I-28. ചെസ് നമ്പർ I-28. പ്ലീസ് നോട്ട് ചെസ് നമ്പർ I-28 ഓൺ സ്റ്റേജ്. ഇവിടെ ഇവിടെ കൂടിയിരിക്കുന്ന ഏവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. ശ്രീ അനിൽ പനിച്ചൂരാൻ്റെ ഒരു കവിത കൂടി എന്ന കവിത ആണ് ഞാനിവിടെ ആലപിക്കുന്നത്. ഒരു കവിത കൂടി. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം, എൻ്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാൻ. ഒരു മധുരമായെന്നും ഓർമ്മ വയ്ക്കാൻ. ചാരുഹൃദയാഭിലാഷമായി കരുതി വയ്ക്കാൻ. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം, എൻ്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാൻ. ഒരു മധുരമായെന്നും ഓർമ്മ വയ്ക്കാൻ. ചാരുഹൃദയാഭിലാഷമായി കരുതി വയ്ക്കാൻ. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം, എൻ്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാൻ. കനലായി നീ നിന്നെരിഞ്ഞൊരാ നാളിലൻ അറകൾ 4 അറകൾ നിനക്കായി തുറന്നു. കനലായി നീ നിന്നെരിഞ്ഞൊരാ നാളിലൻ അറകൾ 4 അറകൾ നിനക്കായി തുറന്നു. നറുപാൽ കുടം ചുമന്നെത്രയോ മേഘങ്ങൾ
മനമാറുവോളം നിരമാരി പെയ്തു. കറുകത്തടത്തിലെ മഞ്ഞിൻ കണം തൊട്ട് കണ്ണെഴുതുമാ വയൽ കിളികൾ. കറുകത്തടത്തിലെ മഞ്ഞിൻ കണം തൊട്ട് കണ്ണെഴുതുമാ വയൽ കിളികൾ. ഓളം വകഞ്ഞെത്തുമോടി വള്ളത്തിനെ കാറ്റുമ്മ വെച്ചെന്നു പാടി. ഓളം വകഞ്ഞെത്തുമോടി വള്ളത്തിനെ കാറ്റുമ്മ വെച്ചെന്നു പാടി. ഒരു വിളിപ്പാടകളെ നിൽക്കും ത്രിസന്ധികൾ അവിടെ കുട നിവർത്തുമ്പോൾ. ഒരു വിളിപ്പാടകളെ നിൽക്കും ത്രിസന്ധികൾ അവിടെ കുട നിവർത്തുമ്പോൾ. ഒടുവിലൻ രാഗത്തിൽ നീ അലിഞ്ഞു. ഒടുവിലൻ രാഗത്തിൽ നീ അലിഞ്ഞു. ഞാനൊരു ഗാനമായി പൂ പൊലിച്ചു. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം. എൻ്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാൻ. ഒരു മധുരമായെന്നും ഓർമ്മ വയ്ക്കാൻ. ചാരുഹൃദയാഭിലാഷമായി കരുതി വയ്ക്കാൻ. നാട്ടുവെളിച്ചം വഴിവെട്ടിയിട്ടൊരു ഉഷമലരി പൂക്കുന്ന തൊടിയിൽ. നാട്ടുവെളിച്ചം വഴിവെട്ടിയിട്ടൊരു ഉഷമലരി പൂക്കുന്ന തൊടിയിൽ. മൺതരികൾ അറിയാതെ നാം നടന്നു. മൺതരികൾ അറിയാതെ നാം നടന്നു. രാവിൻ നീലവിരി നമ്മെ പൊതിഞ്ഞു. ഹൃദയമാകാശ ചെറുവിലാ താരക കഞ്ചിമ്മി നമ്മെ നോക്കുമ്പോൾ. ഹൃദയമാകാശ ചെറുവിലാ താരക കഞ്ചിമ്മി നമ്മെ നോക്കുമ്പോൾ. ഒടുവിലൻ രാഗത്തിൽ നീ അരിഞ്ഞു. ഒടുവിലൻ രാഗത്തിൽ നീ അലിഞ്ഞു. ഞാനൊരു ഗാനമായി പൂ പൊലിച്ചു. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം. എൻ്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാൻ. ഒരു മധുരമായെന്നും ഓർമ്മ വയ്ക്കാൻ. ചാരുഹൃദയാഭിലാഷമായി കരുതി വയ്ക്കാൻ. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം. എൻ്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാൻ. താങ്ക് യു. ലൈറ്റ് മ്യൂസിക് മത്സരത്തിന് പേര് നൽകിയിട്ടുള്ള മത്സരാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജിൻ്റെ മുൻഭാഗത്ത് നിന്നും ചെസ് നമ്പർ കളക്ട് ചെയ്യേണ്ടതാണ്. ലൈറ്റ് മ്യൂസിക് മത്സരത്തിന് പേര് നൽകിയിട്ടുള്ള മത്സരാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജിൻ്റെ മുൻഭാഗത്ത് നിന്നും ചെസ് നമ്പർ കളക്ട് ചെയ്യേണ്ടതാണ്. റെസിറ്റേഷൻ ജൂനിയർ വിഭാഗം മത്സരങ്ങൾ തുടരുന്നു. ചെസ് നമ്പർ I-29. ചെസ് നമ്പർ I-29 ഓൺ സ്റ്റേജ്. ചെസ് നമ്പർ I-29. This poem, Mark Antony's speech, taken from William Shakespeare's Julius Caesar. Brutus, the conspirator, had convinced the people that Julius Caesar was ambitious and greedy for power. Mark Antony, in his speech, gave the message that Julius Caesar was neither ambitious nor greedy for power. Let me begin. Friends, Romans, countrymen, lend me your ears. I come to bury Caesar, not to praise him.
The evil that men do lives after them. The good is so oft interred with their bones. So let it be with Caesar. The noble Brutus had told you Caesar was ambitious, and if it was so, it was a grievous fault, and grievously had Caesar answered it. Here, under the leave of Brutus and the rest, for Brutus is an honorable man. So are they all honorable men? Come I to speak at Caesar's funeral. He was my friend, faithful and just to me. But Brutus says he was ambitious, and Brutus is an honorable man. He hath brought many captives home to Rome, whose ransoms did the general coffers fill. Did this in Caesar seem ambitious? When that the poor have cried, Caesar hath wept. Ambition should be made of sterner stuff. Yet Brutus says he was ambitious, and Brutus is an honorable man. You all did see that on the Lupercal I thrice presented him with a kingly crown, which he did thrice refuse. Was this ambition? Yet Brutus says he was ambitious, and Brutus is an honorable man. I speak not to disprove what Brutus spoke, but here I am to speak what I do know. You all did love him once, not without cause. What cause withholds you then to mourn for him? O judgment, thou art fled to the brutish beasts, and men have lost their reason. Bear with me. My heart is in the coffin there with Caesar, and I must pause till it come back to me. Thank you. Recitation Junior വിഭാഗം മത്സരങ്ങൾ തുടരുന്നു. അടുത്തതായി ചെസ് നമ്പർ I-31. ചെസ് നമ്പർ I-31 ഓൺ സ്റ്റേജ്. ചെസ് നമ്പർ I-31. Good afternoon. Carl August Sandburg, an American poet who has won 3 Pulitzer Prizes for his poetries and biographies of Lincoln. Today I'm going to recite his famous poem called I Am the People, the Mob, a tribute of common people of Chicago as it speaks his belief in the power of common masses. I am the people, the mob, the crowd, the mass. Do you know that all the great work of the world is done through me? I am the working man, the inventor, the maker of the world's food and clothes. I am the audience that witnesses history. The Napoleons come from me, and the Lincolns, they die, and then I send forth more Napoleons and Lincolns. I am the seed ground. I am a prairie that will stand for much plowing terrible storms pass over me. I forget the best of me is sucked out and wasted. I forget everything but death comes to me and makes me work and give up what I have, and I forget. Sometimes I growl, shake myself, a spatter a few red drops for history to remember, then I forget. When I, the people, learn to remember, when I, the people, use the lessons of yesterday to no longer forget who robbed me last year, who played me for a fool, and then there will be no speaker in the world say the name, the people,
with any fleck of a sneer in his voice or any far-off smile of derision. The mob, the crowd, the mass will arrive then. Thank you. ലൈറ്റ് മ്യൂസിക് മത്സരത്തിന് പേര് നൽകിയിട്ടുള്ള മത്സരാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജിൻ്റെ മുൻഭാഗത്ത് നിന്നും ചെസ് നമ്പർ കളക്ട് ചെയ്യേണ്ടതാണ്. റെസിറ്റേഷൻ ജൂനിയർ വിഭാഗം മത്സരങ്ങൾ തുടരുന്നു. അടുത്തതായി ചെസ് നമ്പർ I32. ചെസ് നമ്പർ I32 ഓൺ സ്റ്റേജ്. ചെസ് നമ്പർ I32. Good morning, everyone. I'm going to recite a poem named City Jungle, written by Pi Corbett. In this poem, the poet describes the busy city as a jungle. Rain splinters down, lizard cars cruise by, their radiators grin. Thin headlights stare, shop doorways keep their mouths shut. At the roadside, hunched houses cough. Newspapers shuffle by, hands in their pockets. The gutter gargles. A motorbike snarls. Dustbins flinch. Streetlights bare their yellow teeth. A motorway's cat-black tongue lashes across the glistening back of the tarmac night. Rain splinters down. Lizard cars cruise by, their radiators grin. Thin headlights stare, shop doorways keep their mouths shut. At the roadside, hunched houses cough. Newspapers shuffle by, hands in their pockets. The gutter gargles, a motorbike snarls, dustbins flinch. Streetlights bare their yellow teeth. A motorway's cat-black tongue lashes across the glistening back of the tarmac night. But still, the rain splinters down. Thank you. ജൂനിയർ വിഭാഗം റെസിറ്റേഷൻ മത്സരങ്ങൾ തുടരുന്നു. ചെസ് നമ്പർ I33. അടുത്തതായി ചെസ് നമ്പർ I33. ചെസ് നമ്പർ I33 ഓൺ സ്റ്റേജ്. ശ്രീവായൂരപ്പള്ളി ശ്രീധരൻ മീനുൻ്റെ മാമ്പരം എൻ കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലുവാൻ പോകുന്നത്. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീകെ അമ്മ തന്നിത്രത്തിൽ നിന്നുതിന്നു ചൂടു കണ്ണീർ. 4 മാസത്തിൻ മുൻപിൽ ഏറനാൾ കൊതിച്ചിട്ടി ബലമാ കന്തും പൂവിട്ടുണ്ണികൾ വീടിയാവേ. അമ്മ തൻ മണിക്കുട്ടൻ പുത്തിരി കത്തിച്ചപ്പോൾ അമല ചെണ്ടോനോടി ചലത്തി ചെടുത്തെത്തി. ചോദിച്ചു മാതാവ് പോൾ ഉണ്ണികൾ വീടിഞ്ഞപ്പോ വിരുത്തു കള്ളഞ്ഞല്ലോ കുസൃതി കുഴുന്നനി. മകനി വീരാൻ നേരാമോടി ചെന്നെടുക്കണ്ടോൻ പൂങ്കുല തള്ളുന്നതു തള്ളുകൊള്ളാഞ്ഞിട്ടല്ലേ. പൈതാലിൻ ഭാവം മാറി വദനാംബുജം വരി കൈതാവും കണ്ണാ കണ്ണു കണ്ണു നീർദാട
കമ്മായി മാമ്പഴം പേടുക്കുവാൻ ഞാൻ വരുന്നില്ലേ നാവിൻ മാമ്പഴം മലർക്കുല എരിഞ്ഞു വീടും മണ്ണിൽ വാക്കുകൾ കൂട്ടി ചൊല്ലാൻ വായാതാക്കിടങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞാരല്ലോ നിങ്ങൾ തുങ്കമാമീനാച്ചുടൽ തൈമാവിൻ മരതക്ക കിങ്ങിനി സൗഗാന്ധിക സ്വർണ്ണമായി തീരും മുൻപേ മങ്കണി വീരാൻ കാത്തു നിൽക്കാത്തി മാതാവിൻ്റെ പൂങ്കുയിൽ കൂടും വിട്ടു പരലോകത്തെ പൂക്കി തന്മക്കെന്നാം വൃത്തിക്കാൻ തൊടുത്തു നീ പാത്തിച്ച പൊൻപരം മുറ്റത്താക്കും വേണ്ടാതെ കീടാക്കാവേ അയൽപക്കത്തെ കൊച്ചു കുട്ടികൾ സഹത്തോ തവതാത്മാവിൻ ചോട്ടിൽ കലവീടുണ്ടാക്കുന്നു പുടിത്തോ നിസ്സക്തയ തെളിടാൻ നിന്നിട്ടു താൻ തുടിത്ത ബലം പുല്ലെല്ല പരം എടുത്തവൾ തന്നുണ്ണി കീടാവിൻ്റെ തടടൽ മറച്ചെയ്ത്ത മണ്ണിൽ താൻ നിക്ഷേപിച്ചു മന്ദവായവും ചൊന്ന് നീരസം ഭാവിച്ചു നീ പോയി തൻകിലും കുഞ്ഞെ നീ തൂണുക്കിന്നാലോ അമ്മക്കു സുഖമാവോ പിന്നിങ്ങി പോയിടില്ലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുന്നുങ്ങു നീ ഉണ്ണുവാൻ വരാടില്ലേ വാടിക്ക കണ്ണാൽ കാണാൻ വായി തോടൻ കണ്ണാനെ ദാരസാനുക്കെന്നാലും ദയ താൻ അവ്യത്തും നീ ഉടുത്തായി കുളിർ കാട്ടായാടെ കാതനഞ്ഞപ്പോൾ അരമാ കുഞ്ഞൻ പ്രാണൻ അമ്മയെ ആശ്ലേഷിച്ചു അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പറമ്പികെ അമ്മ തന്നിത്രത്തിൽ നിന്ന് ഉതിർന്നു ചൂടു കണ്ണീർ. താങ്ക് യു. ലൈറ്റ് മ്യൂസിക്കിന് പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പാർട്ടിസിപ്പൻസ് എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജിൻ്റെ മുൻഭാഗത്ത് നിന്നും ചെസ് നമ്പർ കളക്ട് ചെയ്യേണ്ടതാണ്. ലൈറ്റ് മ്യൂസിക് മത്സര വിഭാഗത്തിന് പേര് നൽകിയിട്ടുള്ള പാർട്ടിസിപ്പൻസ് എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജിൻ്റെ മുൻഭാഗത്ത് നിന്നും ചെസ് നമ്പർ കളക്ട് ചെയ്യേണ്ടതാണ്. റെസിറ്റേഷൻ ജൂനിയർ വിഭാഗം തുടരുന്നു. ലാസ്റ്റ് പാർട്ടിസിപ്പൻറ്റ് ചെസ് നമ്പർ I34. ജൂനിയർ വിഭാഗം റെസിറ്റേഷൻ ചെസ് നമ്പർ I34 ഓൺ സ്റ്റേജ്. ചെസ് നമ്പർ I34. ശ്രീ വയലോപ്പള്ളി ശ്രീധര മീനോൻ്റെ മാമ്പഴം എന്ന കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലുവാൻ പോകുന്നത്. അങ്കന തായ്മാവിൽ നിന്നാദ്യത്തെ പറമ്പികെ അമ്മതെന്നീത്രത്തിൽ നിന്നുതെന്നു ചൂടു കണ്ണീർ. 4 മാസത്തിൻ മുൻപിൽ 2 നാൾ കൊതിച്ചിട്ടി ബലമാ കന്തും പൂവി തുണികൾ വിരിയാവേ മതിൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ചപ്പോൾ അമ്മല ചെണ്ടോനോടി ചാലാതി ചടുത്തെത്തി ചോദിച്ചു മാതാവ് പോൽ ഉണ്ണികൾ വിരിഞ്ഞ പൂ വീരത്തു കളഞ്ഞല്ലോ കുസൃതി കുരന്നേനി മങ്കാനി വീരാൻ നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലൂണതു തല്ലുകൊള്ളാഞ്ഞിട്ടില്ലേ പാതാലൻ ഭാവം മാറി വാദാനാംബുജം വാടി കാതാവാം കണ്ണാ കണ്ണു നേതാടകമായി മാമ്പഴം പെരുക്കുവാൻ ഞാൻ വരുന്നില്ലേ നാവൻ മാമ്പഴം മലർക്കുള്ള എറിഞ്ഞു വരും മണ്ണിൽ വാക്കുകൾ കുട്ടി ചൊല്ലാം വായാതാക്കിടങ്ങളെ
ദീർഘദർശനം ചെയ്യും ദേവന്യാരല്ലോ നിങ്ങൾ തുങ്കമാമീന ചൂടിൽ തായ്മാവിൻ മരത്തക്ക കിങ്ങിനി സൗഗാന്തിക സ്വർണമായി തേരും മുൻപ് മങ്കനി വീരാൻ കാത്തു നിൽക്കാത്തേ മാതാവിൻ്റെ പൂങ്കുയിൽ കൂടും വിട്ടു പരലോകത്തെ പൂക്കി തന്മാക്കൻ അമൃത്തെ കാന്താരോട്ടു നീ പാത്തിച്ച പൊൻപാറ മുട്ടർ താഴ്ക്കും വേണ്ടാതെ കിടക്കാവേ അയൽപക്കത്തെ കൊച്ചു കുട്ടികൾ ഉത്സാഹത്തോ ഡവർ താൻ മാവൻ ചൊറ്റിൽ കളി വീടുണ്ടാക്കുന്നു പൂരിത്തൂണി സപ്തായ തെളിടാനിന്നേറ്റു താൻ ദുരിത ബലം പൊല്ലെല്ല പഴമെടുത്തവൽ തന്നുണ്ണി കിടാൻ വിൻ്റെ തരുടാൽ മരച്ചിത മണ്ണിൽ താൻ നിക്ഷേപിച്ചു മന്ദമായവും ചന്നൽ ഉണ്ണിക്കായ് കേടുക്കുവാൻ ഉണ്ണി വായിക്കുന്നാൻ വേണ്ടി വനദാനി മാമ്പരം വാസ്തവമറിയത്തെ നീര് സംഭവിച്ചു നീ പോയി തെൻകിലും കുഞ്ഞേ നീത്തു നോക്കിരുന്നാലേ അമ്മക്കു സുഖമാവൂ പിന്നിങ്ങി പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുന്നുങ്ങി കുന്നുങ്ങി ഉണ്ണിവാൻ വരാറില്ലേ വരിക കണ്ണാൽ കാണാൻ വായത്തോരൻ കാണാനേ തരാസ നോക്കിരുന്നാലും തായ താനവ്യത്തും നീ ഒരു തായ് കുളിർ കാട്ടായാരെ കാത്തണഞ്ഞപ്പോൾ ആരുമാ കുഞ്ഞൻ പ്രാണൻ അമ്മയെ ആശ്ലേഷിച്ചു അങ്കന തായ്മാവിൽ നിന്നാദ്യത്തെ പരം വരികെ അമ്മതിൻ നിത്രത്തിൽ നിന്നുതന്നു ചൂടു കണ്ണീർ. താങ്ക് യു. ഇതോടുകൂടി റെസിറ്റേഷൻ ജൂനിയർ വിഭാഗം മത്സരങ്ങൾ അവസാനിച്ചു. അടുത്തതായി റെസിറ്റേഷൻ സെക്കൻഡറി വിഭാഗമാണ്. ചെസ് നമ്പർ I61 ഓൺ സ്റ്റേജ്. ചെസ് നമ്പർ I61. റീസെൻ്റ്ലി വന്നവർക്കായിട്ട് ഒരു റിമൈൻഡർ.